ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് ജൂബിലി കുർബാനയാണ് നടത്തിയത്. അവിടെയും തിരക്കുകൾ കാരണം എല്ലാ ദമ്പതിമാർക്കും എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് പ്രസംഗം ഒഴിവാക്കിക്കൊണ്ട് തന്നെ ഇവിടെ നല്ല വാക്ക് പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇതൊരു വലിയ ആഘോഷത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, നന്ദിയുടെ നിമിഷമാണ്. 25 വർഷം ഇവരുടെ വിവാഹ ജീവിതത്തിൽ പൂർത്തിയാക്കി നിൽക്കുമ്പോൾ നമുക്കറിയാം ദൈവത്തിന് നന്ദി പറയേണ്ട സമയമാണ്. വിവാഹത്തെക്കുറിച്ച് ഒരു ചിന്ത, ഒരിക്കൽ കൂടി വിചിന്തനം നടത്തേണ്ട ഒരു സമയമാണ്. വിവാഹം എന്ന് പറയുന്നത് ഒരു ഉടമ്പടി, ദൈവവുമായിട്ടുള്ള ഉടമ്പടിയാണ്. ഇറ്റ്സ് എ കവനന്റ് വിത്ത് ഗോഡ് ആൻഡ് എ കൺസെന്റ് ബിറ്റ്വീൻ ടു. നിങ്ങൾ തമ്മിലുള്ള സമ്മതവും ദൈവവുമായിട്ടുള്ള ഉടമ്പടിയുമാണ്. അപ്പോൾ ഇവിടെ ഇനിയും ജൂബിലി ആഘോഷിക്കാനുള്ളവർ താഴെയുണ്ട്, അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള യുവജനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ദൈവവുമായിട്ടുള്ള ഉടമ്പടിയും ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സമ്മതവും സംഭവിക്കുമ്പോൾ അവിടെ വിവാഹം പൂർത്തിയാകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ 2 ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ 2 ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഗുഡ് ഓഫ് ദി അതർ. ഒരാൾ മറ്റൊരാളുടെ നന്മയെയാണ് മുൻതൂക്കം കൊടുത്ത് ജീവിക്കേണ്ടത്. മറ്റൊരാളുടെ നന്മ, ആളുടെ പങ്കാളിയുടെ നന്മയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എൻ്റെ വിചാരവും വാക്കും പ്രവൃത്തിയുമെല്ലാം. അപ്പോൾ ഗുഡ് ഓഫ് ദ സ്പൗസ് എന്നാണ് ഇംഗ്ലീഷിൽ നമുക്ക് പറയുവാൻ സാധിക്കുന്നത്. അത് 1ാമത്തെ ലക്ഷ്യമാണ്. 2ാമത്തെ ലക്ഷ്യം റൈസിങ് അപ്പ് ഓഫ് ചിൽഡ്രൻ, ദൈവമക്കളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് 2ാമത്തെ ലക്ഷ്യം. ഇപ്പോൾ 1ാമത്തെ ലക്ഷ്യം നിങ്ങൾ തമ്മിലുള്ള സ്നേഹവും പരസ്പര സ്നേഹമാണ് അവിടെ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ 2ാമത്തെ കാര്യത്തിൽ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ 2 ലക്ഷ്യങ്ങളും നമ്മൾ മുന്നിൽ വെച്ച് കാണുമ്പോൾ ഇവിടെ ഏതൊരു പ്രാർത്ഥനയ്ക്കും 2 ലക്ഷ്യങ്ങളാണുള്ളത്. നമ്മൾ നടത്തുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും 2 ലക്ഷ്യങ്ങളാണ്. ഒന്ന് സയൻറ്റിഫിക്കേഷൻ ഓഫ് മാൻ ആൻഡ് ഗ്ലോറിഫിക്കേഷൻ ഓഫ് ഗോഡ്. മനുഷ്യന്റെ വിശുദ്ധീകരണവും ദൈവത്തിൻ്റെ മഹത്വവും സംഭവിച്ചെങ്കിൽ മാത്രമേ ഒരു പ്രാർത്ഥനയാവുകയുള്ളൂ. അപ്പോൾ വിവാഹ ജീവിതത്തിലും ഈ 2 ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അവൾ അടുത്തതായിട്ട് ബേബി ലൂക്കോസ് ആൻഡ് ബിന്ദു ദേവസ്യ. ജോമോൻ ദേവരയിൽ ആൻഡ് സോജിമോൾ. ബോബൻ ആൻഡ് ജിജി. ജോസ് ആന്റണി ആൻഡ് ഡെല്ല.